ഉള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദീപാശാതിദശതാരിണി നാരായണം നമസ്കൃപ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നൈഷ്ഠികീ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാമദായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളിനി പഠിക്കാൻ പോകുന്നത് 26ാമത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. രാജർഷീണാം ജനയിത ശാസ്ത്രാചോത്പഥകാമിനാം നിഗ്രഹീതാ കലേരേഷ ഭുവോ ധർമ്മസ്യ കാരണാത്. ഹരേ കൃഷ്ണ. രാജഋഷീണ ഋഷിതുല്യരായ രാജാക്കന്മാരുടെ, ജനയിത ജനയിതാവ്, ശാസ്ത കഠിനമായി ശാസിക്കുന്നവൻ, ച ഉത്പഥ ഗാമിനാം അധർമ്മികളുടെ, നിഗ്രഹീത ഉപദ്രവകാരി, കലേഹേ കലഹപ്രിയരുടെ, ഏഷക ഈ, ഭുവഹ ലോകത്തിന്റെ, ധർമ്മസ്യ ധർമ്മത്തിന്റെ, കാരണമായി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശിശു രാജർഷികളുടെ പിതാവായി തീരും. ലോക സമാധാനത്തിനും ധർമ്മത്തിനും വേണ്ടി ഇവൻ അധർമ്മികളെയും കലഹപ്രിയരെയും കഠിനമായി ശാസിക്കുന്നവനായിരിക്കും. ഈ രാജർഷികളുടെ പിതാവായി തീരും എന്നാണ് പറയുന്നത്. അപ്പോ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന രാജാക്കന്മാരെല്ലാം രാജർഷിമാരായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അവരുടെ പിതാവായി തീരും എന്ന് പറയുമ്പോ അവരെക്കാളും ഉന്നത ലെവലിലാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും വാഴ്ത്തപ്പെടും എന്നുള്ളതാണ്. അതുപോലെ ലോക സമാധാനത്തിനും ധർമ്മത്തിനും വേണ്ടിയിട്ട് ഒരു അധർമ്മികളെയും കലഹപ്രിയരെയും കഠിനമായി ശാസിക്കുന്നവനായിരിക്കും. നമുക്ക് പരീക്ഷത്തിന്റെ പിന്നത്തെ കഥകൾ അറിയാം അല്ലെ. കലിയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ലോകത്തിലെ ഏറ്റവും വലിയ വിവേകി ഭഗവത് ഭക്തനാകുന്നു. ഋഷിമാരെ വിവേകമുള്ളവരെന്ന് വിശേഷിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ വ്യത്യസ്ത ശാഖകൾക്ക് വിഭിന്ന തരത്തിലുള്ള ജ്ഞാനികളുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും ഋഷിമാർ വിവേകമുള്ളവരായിരിക്കുന്നത്? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭഗവാനിൽ ഉത്തമ ഭഗവാൻ അവരുടെ ഒരു പോയിന്റ് കറക്റ്റ് ആണ്. ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അവരുണ്ടാവുക. അതിന്റെ ഗുണം എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാൻ അവരെ നിയന്ത്രിക്കും ഓരോ കാര്യത്തിൽ. ഭഗവാൻ അവരെ നിയന്ത്രിക്കും. മെയിൻ ആയിട്ട് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ഭഗവത് ഭക്തനായ ഒരാൾക്ക് അറിയാം നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ളത്. കാരണം എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാൻ തന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളല്ലേ, വെള്ളമായാലും വായുവായാലും എല്ലാം ഇഷ്ടത്തിന് നമുക്ക് തരുന്നത്. അത് പക്ഷഭേദമില്ലാണ്ട്, അത് നല്ലവനായാലും ശരി ചീത്തവനായാലും ശരി, ഈ സൂര്യപ്രകാശം ലഭിക്കുന്നതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും?
എല്ലാ വസ്തുക്കളിലും സൂര്യപ്രകാശം ഒരേമാതിരിയാണ് വന്ന് വീഴുന്നത് അല്ലേ? സൂര്യപ്രകാശം എപ്പോഴെങ്കിലും പാർഷ്യാലിറ്റി കാണിക്കാറുണ്ടോ? ഞാൻ ഇന്ന ആൾക്ക് മാത്രമാണ് സൂര്യപ്രകാശം കൊടുക്കുള്ളൂ എന്നുള്ളത്. എനിക്ക് ദ്രോഹം ചെയ്ത ആളാണ് ഞാൻ, അവർക്ക് സൂര്യപ്രകാശം കൊടുക്കില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. അതുപോലെ മഴ പെയ്യുമ്പോൾ ആ വെള്ളത്തുള്ളിലും വീഴുന്നത് ഓരോന്നിലും തുല്യമായിട്ടാണ് വീഴുന്നത്. പക്ഷെ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചാണ് ഓരോന്നിലും അതിന് ലഭിക്കുന്നതിന് തോത് വ്യത്യാസമായിരിക്കും അല്ലെ? ഇപ്പൊ ഒരു കണ്ണ് കാണാത്ത ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അനുഭവിക്കാൻ കഴിയില്ല. അതിന് സൂര്യനെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഇല്ല അല്ലെ? അപ്പൊ അതുപോലെയാണ്. അപ്പൊ ഭഗവത് ഭക്തന് എന്താ അറിയാം എന്തെന്ന്? എല്ലാം ഭഗവാനാണ് തരുന്നത്, എല്ലാം നമ്മളുടേതായിട്ട് ഭഗവാനാണെന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ? അപ്പൊ അഹങ്കാരം ഉണ്ടാവില്ല. അപ്പൊ നമ്മളുടേതായിട്ടുള്ള ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, എന്റേതെന്ന് പറയാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ ഒരു അഹങ്കാരം ഉണ്ടാവുമോ നമ്മൾക്ക്? ഇല്ല. എല്ലാം നമ്മൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് അവർ വിവേകമുള്ളവരായിരുന്നു തീരുന്നത്. അപ്പൊ അവർക്കറിയാം എന്തെന്ന്? എല്ലാം എല്ലാവർക്കും കൊടുക്കുന്നത് ഭഗവാനാണ്. പിന്നെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോഴും അവർക്ക് അറിയാം, അവരെന്താണ് വിചാരിക്കുക? അവർക്ക് വിവരം വന്നിട്ടില്ല, ഭഗവാനാണ് എല്ലാം തരണേന്നുള്ള ബോധം അവർക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ വിവരമില്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ലെവലിൽ അവരോട് ക്ഷമിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതാണ് ഋഷിമാർ വിവേകമുള്ളവരെന്ന് വിശേഷിപ്പിക്കുന്നത്. ജ്ഞാനത്തിന്റെ വ്യത്യസ്ത ശാഖകൾക്ക് വിഭിന്ന തരത്തിലുള്ള ജ്ഞാനികളുണ്ട്. ആകയാൽ രാജാവ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണാധികാരി ഏറ്റവും ദിഷണാശാലി അല്ലാത്ത പക്ഷം രാജ്യത്തിലെ വിഭിന്ന തരത്തിലുള്ള ബുദ്ധിശാലികളെ നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഒരു രാജ്യത്തിലെ ഭരണാധികാരി ഏറ്റവും ബുദ്ധിയുള്ള ആളല്ല എന്നുണ്ടെങ്കിൽ അവിടെ ബുദ്ധിയുള്ള വേറെ കുറെ ആൾക്കാരുണ്ടാവും, അവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോ ഒരു കമ്പനി എന്ന് വെച്ചോളൂ. ഒരു കമ്പനി ഒരാളുടെ കമ്പനിയാണ്. അപ്പൊ കമ്പനിയിൽ അയാൾ എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചിട്ട് വിവരം, ഇപ്പൊ ഒരു മിക്സി ഉണ്ടാക്കുന്ന ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രവർത്തനം എന്താണ്, അതിന് എന്തൊക്കെ പാർട്സ് ആണ് വേണ്ടത്, ഏതൊക്കെ ആയിരിക്കും അതിന് നല്ലതായിരിക്കുക എന്നുള്ള വിവരം അത് ചെയ്യുന്ന അതിന്റെ ഉടമസ്ഥന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അയാളെ പറ്റിക്കാനായിട്ട് സാധിക്കും. കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പൊ അതുപോലെ അപ്പൊ എങ്ങനെ ഉണ്ടാവണം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി? ഏറ്റവും ബുദ്ധിയുള്ള ആളായിരിക്കണം. ദിഷണ എന്ന് പറഞ്ഞ ബുദ്ധിയാണ് കേട്ടോ. അപ്പൊ ബുദ്ധിശാലി ആവണം. അല്ലാന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ആൾക്കാരെ അയാളെ നശിപ്പിക്കാൻ വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവണം? രാജാവിനുണ്ടാവണം. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കുലത്തിൽ രാജപരമ്പരയിൽ ഒന്നൊഴിയാതെ എല്ലാ രാജാക്കന്മാരും അവരുടെ കാലത്തുണ്ടായിരുന്ന മറ്റുള്ളവരെക്കാളും വിവേകശാലികളായിരുന്നു. അതായത് എല്ലാവരും അത്രയും ഭഗവത് ഭക്തന്മാരായിരുന്നു എന്നർത്ഥം, ഭഗവാൻ അനുഗ്രഹമുള്ളവരായിരുന്നു. അപ്രകാരം തന്നെ പരീക്ഷിത് മഹാരാജാവിനെയും അദ്ദേഹത്തിന്റെ ജനിക്കാനിരിക്കുന്ന പുത്രൻ ജനമേജയ മഹാരാജാവിനെയും കുറിച്ച് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ജനമേജയനും വളരെ ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിട്ടാണ് പറയുക കേട്ടോ. അത്തരം ദിഷണാശാലികളായ രാജാക്കന്മാർക്ക് അധർമ്മികളെ ശാസിക്കുന്നവരും കലിയെ അഥവാ കലഹപ്രിയരെ ഉന്മൂലനം ചെയ്യുന്നവരുമായി തീരാൻ കഴിയും. അപ്പൊ അവർക്ക് അറിയണം എങ്ങനെയാണ് ഒരാൾ നമ്മളെ തോൽപ്പിക്കാനായിട്ട് വരുമ്പോ അയാളെ എങ്ങനെ തോൽപ്പിക്കാന്നുള്ള അറിവ് നമ്മൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പൊ അശ്വത്ഥമാവിന് എന്താണ് പ്രോബ്ലം വന്നത്? ഹരേ കൃഷ്ണ. പുറത്തേക്ക് കടക്കാം അല്ല, അയാൾക്കത് തിരിച്ചെടുക്കാൻ, ഇപ്പൊ ഒരു അപകടം വന്നു, നമ്മൾ അപകടത്തിൽ പെടും, എന്നെ കൊല്ലാൻ വരും എന്നുള്ള സമയത്ത് ആ ബ്രഹ്മാസ്ത്രത്തിനെ തിരിച്ചെടുക്കാനുള്ള അറിവ് അശ്വത്ഥമാവിന് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ബ്രഹ്മാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റുണ്ടാവുമായിരുന്നില്ല അശ്വത്ഥമാവിന്. പക്ഷെ അശ്വത്ഥമാവിന് അത് പ്രയോഗിക്കാൻ മാത്രമാണ് അറിയണ്ടായിരുന്നുള്ളൂ, തിരിച്ചെടുക്കാൻ അറിയണ്ടായിരുന്നില്ല, തിരിച്ചു എടുക്കാനുള്ള മന്ത്രം അറിയുന്നുണ്ടായിരുന്നില്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ അതാണ്. അപ്പൊ നമ്മളുടെ ചുറ്റും ഒരു എതിരാളി ഉണ്ടെങ്കിൽ ആ എതിരാളികളുടെ വീക്ക്നെസ്സിനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുപോലെ തന്നെ അയാളെ തോൽപ്പിക്കാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടാവണം, അറിവ് ഉണ്ടാവണം. അപ്പൊ സമാധാനത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമായ പശുവിനെ വധിക്കാൻ ഉദ്യമിച്ച കലിപുരുഷനെ പരീക്ഷിത മഹാരാജാവ് വധിക്കാൻ ആഗ്രഹിച്ചുവെന്ന് വരും അധ്യായങ്ങളിൽ വ്യക്തമാകും. കലിയുടെ ലക്ഷണങ്ങൾ മദ്യം, മദിരാക്ഷി, ചൂതുകളി, അറവുശാലകൾ എന്നിവയാകുന്നു. അതാണ് ഇപ്പൊ നമ്മൾ 4 നിയമങ്ങൾ പാലിക്കാൻ പറയുമ്പോ ആദ്യത്തെ എന്താ നമ്മൾ പറയുക? നോൺ വെജ് കഴിക്കാൻ പാടില്ല. അതാണ് നമ്മളെ മാംസം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ. പിന്നെന്താണ്? മദ്യം, അങ്ങനത്തെ കാര്യങ്ങൾ, ഇൻടോക്സിക്കൻസ് എന്ന് പറയും, അതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. പിന്നെ ചൂത് കളിക്കാൻ പാടില്ല. മദിരാക്ഷി എന്ന് പറഞ്ഞ സ്ത്രീകൾ അതായത് ഒരു വിവാഹ ഏതര ബന്ധങ്ങളിലൊന്നും നമ്മൾക്ക് താല്പര്യം ഉണ്ടാവാൻ പാടില്ല. ഇത് 4 കാര്യങ്ങളാണ് നമ്മൾക്ക് നിയമങ്ങളായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേട്ടോ. അതാണ് യമ എന്ന് പറയുന്നത്. നിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളാണ്.
ഇനി മദ്യസേവ, വ്യഭിചാരം, ചൂതുകളി, വ്യവസ്ഥിതമായി പരിപാലിക്കപ്പെടുന്ന അറവുശാലകൾ, എത്തിക്കുന്ന മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്ന അധാർമികരെയും കലഹപ്രിയരെയും അമർച്ച ചെയ്ത് സമാധാനവും സദാചാരവും പരിരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാ രാജ്യത്തെയും ദക്ഷിണാശാലികളായ ഭരണകർത്താക്കൾ പരീക്ഷിത് മഹാരാജാവിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്ത് ഒരിക്കലും ഒരു മത്സ്യമാംസം കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനൊന്നും അതായത് ചൂതുകളിയില്ല, അതുപോലെ തന്നെ മദ്യമില്ല, അങ്ങനെ അത്രയും നല്ലൊരു ഭരണമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കലിയുഗത്തിൽ കലഹപ്രിയരായ ജനങ്ങളുടെ ഈ എല്ലാവിധ വ്യത്യസ്ത വിഭാഗങ്ങളും നിലനിർത്തുന്നതിന് ഔദ്യോഗികമായ അനുമതി പത്രം നൽകപ്പെടുന്നു. അങ്ങനെയിരിക്കെ രാജ്യത്ത് എങ്ങനെയാണ് സമാധാനവും സദാചാരവും പ്രതീക്ഷിക്കാനാവുക? നമ്മൾക്കറിയാലോ, നമ്മളുടെ അവിടെ എത്ര മദ്യഷോപ്പുകളുണ്ട് അല്ലെ, വിദേശ മദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയുണ്ട്. അതിന്റെ മുമ്പില് ക്യൂ നിൽക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ വിചാരിക്കും അയ്യോ എന്താണ് അവിടെ എമർജൻസി എന്ന് തോന്നും. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ അത്രയും ക്യൂ നിൽക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഒന്നിലോ എന്തായിരിക്കും, ഈ ബിരിയാണി കടകളൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ കടകള് അത്രയും തിരക്കായിരിക്കും അല്ലെ. അപ്പം ഇതിനൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണ് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയണത് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ആ കലഹ ബുദ്ധി കൂട്ടും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളോടുള്ള ആഗ്രഹം കൂടും എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അപ്പൊ നമ്മുടെ ഭൗതിക കാര്യങ്ങളിലുള്ള ആഗ്രഹം കൂടുക എന്ന് പറയുമ്പോൾ എന്താണ്, എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, ഞാൻ ഇത് സാധിക്കണം, ഞാനാണ് ഏറ്റവും വലിയ ആള്, ഞാൻ ഏറ്റവും വലിയ ലെവലിൽ എത്തണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ കൂടി വരുമ്പോൾ മറ്റുള്ളവരെ സഹിക്കാനുള്ള ടോളറേറ്റ് ചെയ്യാനുള്ള കഴിവ് നമ്മൾക്ക് കുറയും. കാരണം ഒരാൾ നമ്മളെക്കാളും കുറച്ചും കൂടി നന്നായിട്ട് കാണുമ്പോഴേ നമ്മൾക്ക് അസ്വസ്ഥത വരാൻ തുടങ്ങും. എനിക്ക് അവരെക്കാളും മേലെ പോകണം, എനിക്ക് അവരെക്കാളും നല്ല കാറ് വാങ്ങണം, എനിക്ക് അവരെക്കാളും നല്ല വീട് വെക്കണം, ഈ ചിന്തകളാണ് മുഴുവൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ ഇത്തരം ചിന്തകൾ കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടാകും ഇത്തരം ഭക്ഷണങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ സാത്വിക ബുദ്ധി നമ്മൾക്ക് ഉണ്ടാവില്ല, നമ്മൾ തമോ ബുദ്ധിയിലേക്ക് പോകുന്നതാണ്. അങ്ങനെയാണ് ജനങ്ങളെല്ലാം അക്രമാസക്തരാകുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാജ്യഭരണാധികാരികൾ ഭഗവാന്റെ ഭക്തി മൂലം വിവേകികളായി തീരുക, അച്ചടക്ക ലംഘനം നടത്തുന്നവരെ ശാസിക്കുക, കലഹലക്ഷണങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നീ തത്വങ്ങൾ തീർച്ചയായും പിന്തുടരണം. അപ്പൊ എന്ത് ചെയ്യണം? ഒരു നല്ല ഒരു ഭരണാധികാരി ആണെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊക്കെ രാജ്യത്ത് നിരോധിക്കണം, അവർ എല്ലാ ജനങ്ങളെയും സമാധാനപ്രിയരാക്കി മാറ്റണം എന്നുള്ളതാണ് പറയുന്നത്. കത്തിജ്വലിക്കുന്ന അഗ്നി വേണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം നാം ഉണങ്ങിയ വിറക് ഉപയോഗിക്കണം. കത്തിജ്വലിക്കുന്ന അഗ്നിയും ഈർപ്പമുള്ള വിറകും ഒന്നിച്ചു പോകുന്നവയല്ല. നല്ലൊരു ഉദാഹരണമാണ് അല്ലെ. നമ്മൾക്ക് നല്ല തീ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഉണങ്ങിയ വിറക് തന്നെ വേണം, അല്ലെങ്കിൽ എന്താ വരിക? പുക വരും അല്ലേ. അതായത് ഈർപ്പമുള്ള വിറകാണെന്നുണ്ടെങ്കിൽ പുക മാത്രമേ വരുള്ളൂ, തീ വരില്ല. മഹാരാജാവ് പരീക്ഷത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുവർത്തികളുടെയും തത്വങ്ങളാൽ മാത്രമേ സമാധാനവും സദാചാരവും അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ. അപ്പൊ ഇതില് ഭാഗവതത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ രാജാക്കന്മാരും എങ്ങനെയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവര് അത്രയും അച്ചടക്കത്തോട് കൂടി ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർക്ക് രാജർഷിമാര് എന്ന് പറയുന്നത്. ഡിസിപ്ലിൻ അത്രയും കൂടുതലാണ്. അവര് മദ്യവും ഇത് മദ്രാക്ഷിക്ക് പിന്നാലെ പോകുന്ന ആൾക്കാരായിരുന്നില്ല അന്നത്തെ രാജാക്കന്മാര് എന്നാണ് പറയുന്നത്. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. തക്ഷഗാദാത്മനോ മൃത്യും ചൊല്ലിക്കോളൂ കേട്ടോ. ദ്വിജപുത്രോപസർജിതാത് പ്രപശ്യത ഉപസൃത്യ തക്ഷകനാൽ പറക്കാൻ സാധിക്കുന്ന സർപ്പം, ആത്മനക അദ്ദേഹത്തിന്റെ സ്വന്തം, പൃഥ്യു ദ്വിജപുത്ര ബ്രാഹ്മണപുത്രൻ, ഉപസർജിത യോഗിച്ചയക്കപ്പെട്ട, പ്രപശ്യതേ അഭയം പ്രാപിക്കുകയാൽ, ഉപശ്രുത്യ ശ്രവിച്ചതിനു ശേഷം, മുക്തസംഗ എല്ലാ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനായി, പദം പദവി, ഹരേഹേ ഭഗവാന്റെ. ഈ തക്ഷകൻ എന്ന് പറയുന്നത് പറക്കാൻ സാധിക്കുന്ന സർപ്പമാണ് ഇത്ര. സർപ്പങ്ങൾ തന്നെ രണ്ട് തരത്തിൽ നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടിരുന്നു അല്ലെ. വാസുകി എന്ന് പറയുമ്പോൾ സാധാരണ സർപ്പാണ്. ആനന്ദശേഷൻ എന്ന് പറയുമ്പോഴോ എല്ലാ ദിവ്യശക്തിയുള്ള ഭഗവാന്റെ പാർശ്വതനായിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് എല്ലാ കഴിവുകളും ഉണ്ടാവും. ആർക്ക്? ഈ എന്താ പറയാ, ആനന്ദശേഷനെ പോലെയുള്ള സർപ്പങ്ങൾക്ക്. അപ്പൊ ഇവിടെ തക്ഷകന്റെ പ്രത്യേകത എന്താണ്? പറക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്.
ഒരു ബ്രാഹ്മണ പുത്രനാൽ നിയോഗിച്ച് അയക്കപ്പെടുന്ന തക്ഷക ദംശത്താൽ തന്റെ മരണം സംഭവിക്കും എന്ന വാർത്ത ശ്രവിച്ചതിനു ശേഷം ഇവൻ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമദിവ്യോത്തമ പുരുഷനിൽ സ്വയം സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ തന്നെ പറയുന്നുണ്ട്, കണ്ടോ, ഇത് ജനിക്കുമ്പോ പറയുന്നതാണ്. നോക്കൂ, അതാണ് ജാതകത്തിൽ അത്രയും വിശ്വാസം, ജാതകത്തിൽ പറയുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കും എന്ന് പറയും. പക്ഷേ ഈ അസ്ട്രോളജി എന്ന് പറയുന്നത് അത്രയും മഹത്തായിട്ടുള്ള ശാസ്ത്രമാണ്. ഭഗവാന്റെയും ജാതകം കുറിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, കൃഷ്ണന്റെ. അപ്പം അതിൽ തെറ്റൊന്നും വരില്ല. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ അറിവുള്ള ആൾക്കാരായിരിക്കണം അത് പറയുന്നത്. ഏതോ എന്താണ് മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പൂർണ്ണമായും ഏതോ പാരമ്പര്യം കൊണ്ട് കുറച്ചൊക്കെ പഠിച്ച് നമുക്കറിയുന്ന കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിറയെ ആൾക്കാർ ഇന്നത്തെ നമ്മളുടെ കാലത്തുണ്ട്. പക്ഷെ അന്ന് അങ്ങനെയായിരുന്നില്ല. പൂർണ്ണമായും ആ ശാസ്ത്രം പഠിച്ച് അത്രയും വിവരത്തോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ പ്രവചിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഇന്നത്തെ കാലത്തും കുറെ ആൾക്കാർക്ക് നല്ല രീതിയിൽ ഉണ്ടാവും. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാർ അതിനെ ഒരു എന്താ പറയുക, വരുമാന മാർഗമായിട്ട് ഒരു ബിസിനസ് ആയിട്ട് മാറ്റുമ്പോ അതിന്റെ യഥാർത്ഥത്തിലുള്ള ആ ഗുണം, വിശ്വാസം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അവർ പറയുന്നൊന്നും ഫലിക്കുന്നില്ല, ശരിയല്ല എന്നൊക്കെ വരുമ്പോ എല്ലാവർക്കും തോന്നും, ഓ, ഈ അസ്ട്രോളജി എന്ന് പറയുന്നത് ശരിയല്ല എന്ന്. അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാല് യഥാർത്ഥത്തിൽ നമ്മൾ അതിനെ പഠിച്ച് അറിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ല ശാസ്ത്രമാണ്, കറക്റ്റ് ആയിട്ടുള്ള ശാസ്ത്രമാണ് അസ്ട്രോളജി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ബ്രാഹ്മണ പുത്രനാൽ, അപ്പൊ ഇതില് പറയുന്നുണ്ട്, കണ്ടോ, അവർ ജനിക്കേണ്ട സമയത്താണ് പറയുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ തക്ഷക ദംശത്താല് മരണം സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാവും, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ആസക്തിയും ഭഗവാന്റെ പാദാംബുജങ്ങളെ ശരണം പ്രാപിക്കുകയും ഒന്നിച്ചു കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. ഭൗതികാസക്തി ഭഗവാന്റെ അഭയത്തിന് കീഴിലുള്ള അതീന്ദ്രിയ ആനന്ദത്തെക്കുറിച്ചുള്ള അജ്ഞതയെ അർത്ഥമാക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ആഗ്രഹം വരുന്നതോട് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഇപ്പോഴും നമ്മൾക്ക് അനലൈസ് ചെയ്യാം. നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ മംഗളാരതി കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഭാഗവതം കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും എന്നിൽ എന്ത് മാറ്റം നമ്മൾ അനലൈസ് ചെയ്യണം. ഡെയിലി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാൻ എത്ര റൗണ്ട് ഹരികൃഷ്ണ മന്ത്രം ജപിച്ചു, ഭഗവാനെ കുറിച്ച് ഞാൻ എന്തൊക്കെ അതായി, എത്ര സമയം എനിക്ക് ഭഗവാനെ കുറിച്ച് ആലോചിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ നമ്മളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അറിയാം. അപ്പൊ നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളിലുള്ള ആഗ്രഹം കൂടിക്കുകയാണോ കുറഞ്ഞിക്കുകയാണോ എന്നുള്ളതൊക്കെ. അങ്ങനെ ആഗ്രഹം കൂടുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം. അപ്പൊ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുമ്പോൾ ഭഗവത് ഭക്തിയുടെ സേവനം ഒരുവന് ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധത്തെ പരിശീലിക്കുവാനുള്ള മാർഗമാകുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നത് എന്താണ്? അത് ഈ നമ്മുടെ ഈ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ അർപ്പിക്കുന്നു. ഇത്രയും വില പിടിച്ച 84 ലക്ഷം ജീവിവർഗങ്ങളിൽ കൂടെ കടന്നു വന്ന് അത്രയും വർഷങ്ങൾക്ക് ശേഷം ലഭിച്ച നമ്മുടെ ഈ അമൂല്യമായ ജന്മം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിക്കണം എന്ന് വിചാരിച്ച്. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾക്ക് തോന്നും, എന്താ എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള അവകാശമില്ലേ? ഭഗവാൻ അതിനുള്ള ആഗ്രഹം നമ്മൾക്ക് തന്നിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മൾക്ക് അത് ഉപയോഗിച്ചുകൂടാന്ന്? നമ്മൾ ആലോചിക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ പറഞ്ഞു നമ്മളുടെ അടുത്ത് 84 ലക്ഷം ജീവിവർഗങ്ങളിൽ കൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് മനുഷ്യജന്മം ലഭിക്കണേന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഈ കഴിഞ്ഞ ജന്മങ്ങളൊക്കെ നമ്മൾ ഏതെങ്കിലും മൃഗങ്ങളായിരുന്നുണ്ടാവാം, പക്ഷികളായിരുന്നുണ്ടാവാം. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ ചെയ്തിരുന്നത്? കഴിഞ്ഞ ജന്മത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടാവുക? നമ്മൾ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ജന്മങ്ങളില് ഭഗവാനെ ഓർത്തിട്ടില്ല, ഭഗവാനെ ഓർക്കാനുള്ള സമയം കിട്ടി നമുക്ക് അവിടെ വരുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ഭക്ഷണം കഴിക്കുക, എന്താ പറയുക, സുഖിക്കുക, ഉറങ്ങുക എന്നുള്ളത് അല്ലേ? മറ്റുള്ള ഒരു ജെൻഡറുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രമാണ് നമ്മൾ ചെയ്തത്. ഇതുവരെയുള്ള നമ്മളെ ജന്മങ്ങളെന്ന് ആലോചിക്കണം. ഒരുപാട് നമ്മുടെ ആത്മാവ് സെയിം ആണ്, നമ്മുടെ ശരീരം മാത്രമാണ് മാറിയിട്ടുള്ളൂ. നമ്മുടെ ഈ ആത്മാവ്, അപ്പൊ ഏത് തരത്തിലുള്ള ഓരോ ആഗ്രഹങ്ങൾ എടുത്തു കഴിഞ്ഞാലും, ഇപ്പൊ മദ്യം കുടിക്കുന്നത് ആവട്ടെ, മദിരാക്ഷി ആവട്ടെ, ഇതൊക്കെ വേണ്ട ഒരു പന്നിയായിട്ടൊക്കെ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ടാവുക ആലോചിച്ച് നോക്കൂ. ഇതല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല അല്ലെ? ഒരു നായയുടെ ജന്മമാണെങ്കിൽ നോൺ വെജ് ആണെങ്കിൽ നമ്മൾ കഴിച്ചിട്ടേ ഉണ്ടാവില്ല. ഒരു സിംഹമാണെങ്കിലോ ഓൺലി നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് കഴിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഒരു സാച്ചുറേഷൻ എത്തിയിട്ടാണ് നമ്മൾ മനുഷ്യജന്മത്തിൽ എത്തണത്. പക്ഷെ ഈ മനുഷ്യജന്മത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു ഹയർ പർപ്പസ് തന്നിട്ടുണ്ട്. എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോവാം, ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാം എന്നുള്ളത്. പക്ഷെ അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്? ആ മൃഗതുല്യമായ ജീവിതത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇന്ന് പോയിട്ട് ഒരു മന്തി കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, എനിക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യണം, ഞാൻ പോയി ഒരു മൂവി കാണണം, അങ്ങനത്തെ കാര്യങ്ങളിലല്ലേ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾക്ക് ഇത്ര നാൾ കിട്ടിയ ജന്മത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ജന്മത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യം ശരിക്കും പറഞ്ഞാല്. അപ്പൊ അത് പരിപക്വമാകുമ്പോൾ ഒരുവൻ
സർവ്വവിധ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രനാവുകയും സ്വകേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാൻ യോഗ്യനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് ഈ വിരക്തി വരണം. ഇതെല്ലാം നമ്മൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞതാണ്. ഈ ജന്മം അതിന് വേണ്ടിയിട്ടല്ല നമുക്ക് തന്നിട്ടുള്ളത്. മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്? നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ. അപ്പൊ പിന്നെ എന്തിനാണ് ഇത്തരം വികാരങ്ങൾ മനുഷ്യജന്മത്തിൽ തന്നിട്ടുള്ളത് എന്ന് ചോദിക്കാം. അടുത്ത ഒരു മനുഷ്യ പിറവി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഭാര്യ ഭർത്ത ബന്ധം എന്ന് പറയുന്നത്, ഒരു വിവാഹ ബന്ധം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ആ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഉത്തരവാദിത്വമാണ് നമ്മൾക്ക് ശരിക്കും തരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അത്തരം ഒരു വികാരം നമ്മൾക്ക് തരുന്നത്. അല്ലാണ്ട് അതിൽ തന്നെ മുഴുകി ഒരു മൃഗത്തിനെ പോലെ ജീവിക്കാനല്ല എന്നുള്ളത് മനസ്സിലാക്കണം. മാതൃഗർഭത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആരംഭം മുതൽ തന്നെ പരീക്ഷിത് മഹാരാജാവ് ഭഗവാനോട് സവിശേഷമായി ആസക്തനായിരുന്നതിനാൽ അദ്ദേഹം സദാ ഭഗവാന്റെ അഭയത്തിന് കീഴിലായിരുന്നു. ആയതിനാൽ ബ്രാഹ്മണപുത്രന്റെ ശാപം മുതൽ 7 ദിവസങ്ങൾക്കകം മൃത്യു സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത് സ്വകേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് അദ്ദേഹത്തിന് സ്വയം തയ്യാറെടുക്കുവാൻ സാധ്യമാക്കി തീർക്കുന്ന വിധത്തിൽ ഒരു അനുഗ്രഹമായിരുന്നു. അപ്പൊ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് ഇതിനെ കാണേണ്ടത്, അല്ലെ? ഭഗവാനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവനാകയാൽ അദ്ദേഹത്തിന് ഭഗവാന്റെ കൃപയാൽ അവണ്ണമുള്ള ഒരു ശാപഫലത്തെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അത്തരം ഒരു വ്യർത്ഥ ആനുകൂല്യം അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായില്ല. ഭഗവാന്റെ ഭക്തനാണ്, ശരിയാണ്, ചെയ്തു. എന്താണ് ചെയ്തത്? എന്താണ് മഹർഷി ശമീക മഹർഷിയുടെ കഴുത്തിൽ എന്താ ചെയ്തത്? ഒരു ചത്ത പാമ്പിനെ. പക്ഷെ എന്താ കാരണം? ഇപ്പൊ നമ്മള് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. ഇപ്പൊ എന്തായിരുന്നു കാരണം അതിന്? എന്തുകൊണ്ടാണ് ദേഷ്യം വന്നത് രാജാവിന്? പറയൂ. രാജാവിനെ ശ്രദ്ധിച്ചില്ല, മുനി വെള്ളം ചോദിച്ചു ശ്രമിച്ചു. ശരിയാണ്, രാജാവിന് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ദേഷ്യം വരാൻ എന്താ കാരണം? അതിയായ ദാഹം ഉണ്ടായിരുന്നു. അതിയായ ദാഹം ഉണ്ടായിരുന്നു, അല്ലെ? ഇത് ഉറപ്പുണ്ടല്ലോ. അതിയായ ദാഹം സഹിക്കാൻ പറ്റണില്ല, വെള്ളം ദാഹിച്ചിട്ട് പറ്റില്ല, ഒരു തുള്ളി വെള്ളമെങ്കിലും കിട്ടണം എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് മുനിയെ വന്ന് വിളിക്കുന്നത്. അപ്പൊ മുനി കേൾക്കാതെ വന്നപ്പോ ദേഷ്യം വരെയാണ്. ഞാനൊരു രാജാവല്ലേ, എന്നെ ബഹുമാനിക്കണ്ടേ ഉള്ള ഒരു തോന്നലാണ് ആ ഒരു നിമിഷം ആർക്ക് വന്നത്? പരീക്ഷിത് മഹാരാജാവിന് വന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഞാനൊരു രാജാവാണെന്നുള്ള ഒരു ഭാവം ഒരു നിമിഷ നേരത്തെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രോബ്ലം എന്താണ്? ദാഹം സഹിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ഈ പാമ്പിനെ, ചത്ത പാമ്പിനെ ഇടുന്നത്. മുനി അദ്ദേഹം അത്രയും എന്താണ് ഉദാത്തനായിട്ടുള്ള ഒരു എന്താണ് സെയിന്റ് ആണ്, മഹർഷിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിനോട് ദേഷ്യമൊന്നും വരുന്നില്ല, അദ്ദേഹം അറിയുന്ന പോലും ഇല്ല ഈ പാമ്പിനിട്ടത്. മകനാണ്, അല്ലെ? ശൃംഖിയാണ് ഇത് അറിഞ്ഞിട്ട് ശപിക്കുന്നത്. ആരെ? ആ രാജാവിന്. അത് കഴിഞ്ഞിട്ട് അപ്പൊ 7 ദിവസം കഴിഞ്ഞു കഴിയുമ്പോൾ എന്നാൽ തക്ഷകന്റെ ശവമേറ്റ് മരിക്കും എന്നുള്ളത് അറിയുന്നുണ്ട് രാജാവ്. പക്ഷെ അത് അറിയുന്നതിന് മുമ്പ് തന്നെ രാജാവിന്റെ ഉള്ളിൽ റിഗ്രറ്റ് ആണ്. ഒരു രാജാവായ ഞാൻ എന്താണ് ചെയ്തത്? ആ റിഗ്രറ്റ് വരുന്നുണ്ട് പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളില്. ഞാൻ ചെയ്ത് തെറ്റാണ്, എന്ത് പനിഷ്മെന്റ് ആണ്, എന്ത് ശിക്ഷ കിട്ടിയാലാണ് ഇതിൽ നിന്നൊരു മോചനം ഉള്ളത്? എനിക്കൊരു മോചനം ഇല്ലല്ലോ, ഞാൻ എന്തൊരു വലിയ തെറ്റാണ് ചെയ്തത് എന്നുള്ളത് പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതിനുള്ളിലാണ് അറിയുന്നത് എന്തെന്നാ ശൃംഖി ഇങ്ങനെ ശപിച്ചിട്ടുണ്ടെന്ന്. അപ്പോ അദ്ദേഹം അതിനെ സ്വയം ഏറ്റെടുക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റിനുള്ള ഏറ്റവും വലിയ ഒരു ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താ രാജാവ് തീരുമാനിക്കുന്നത്? രാജഭരണമെല്ലാം മന്ത്രിമാരെയും അടുത്ത തലമുറയെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് എല്ലാം വിട്ട് പുറത്തു വരികയാണ്. രാജാവിന് അധികം വയസ്സൊന്നും ആയിട്ടില്ല പരീക്ഷിത് മഹാരാജാവിന്. അപ്പൊ വിട്ടുവരാണ്. ഒരു നിമിഷം പോലും എടുത്തില്ല രാജാവിന് ഇതൊക്കെ ഉപേക്ഷിക്കാനായിട്ട്. മനസ്സിലാവുണ്ടോ? കാരണം രണ്ടാമത്തെ കാര്യം എന്താണ്? അടുത്തത് എന്താണ് തീരുമാനിക്കുന്നത്? ഗംഗാതീരത്ത് വന്നു കഴിഞ്ഞിട്ട് 7 ദിവസം ഭഗവാനെ മാത്രം ഭജിച്ചിരിക്കാൻ പോവുകയാണെന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ ഭാഗവതം പറയാനായിട്ട് ശുഗമഹർഷി വരുന്നോ, ഇത്രയും മഹർഷിമാര് അവിടെ അസംബിൾ ആവുന്ന ഒന്നും പരീക്ഷിത് മഹാരാജാവിന് അറിയില്ല. അപ്പൊ ഗംഗാതീരത്ത് വന്നിട്ട് എന്താ തീരുമാനിക്കുന്നത്? ജലപാനമില്ലാതെ 7 ദിവസം ഭഗവാനെ ഭജിക്കുന്നു എന്നുള്ളതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ തീരുമാനം. അത് കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം പോലും പരീക്ഷിത് മഹാരാജാവ് കുടിച്ചിട്ടില്ല. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ദാഹം എവിടെ പോയി? ഹരേ കൃഷ്ണ. എന്താ നിങ്ങൾക്ക് തോന്നണേ? ഭഗവാൻ രക്ഷിക്കുന്ന ഒരു മണിക്കൂറിലുള്ള ചേഞ്ച് ആണ് ഈ പറയുന്നത്, അല്ലെ? ഒരു ദിവസം കൂടി ആയിട്ടില്ല. ഒരു മണിക്കൂർ മുമ്പ് ഭഗവാന്റെ സംരക്ഷണം. ഭഗവാൻ അല്ല, ഭാഗവതം, ശുഗമഹർഷി ഭാഗവതം പറയാൻ തുടങ്ങുകയാണ്, അല്ലെ? ആ ഭാഗവത ശ്രവണം എന്ന് പറയുന്നത് അത്രയും ഭഗവാൻ സ്വയമാണ്, അല്ലെ? ഭാഗവതം എന്ന് പറയുന്നത്. അതും ആരുടെ കയ്യിൽ നിന്നാണ്? ശുദ്ധഭക്തനായിട്ടുള്ള ശുഗദേവ മഹർഷിയുടെ വായിൽ കൂടെയാണ് ആര് കേൾക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് അത് കേൾക്കുന്നത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ അപ്പൊ എന്താണ്? ദാഹമില്ല, ഒന്നുമില്ല, അതിൽ മാത്രമാണ് ശ്രദ്ധ. കണ്ണിമ ചുമയ്ക്കാണ്ട്
ഉറങ്ങുക പോലും ചെയ്യാതെയാണ് 24 മണിക്കൂറും ഭാഗവതം അദ്ദേഹം കേട്ടിരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ ഈ ഭാഗവത ശ്രവണം നിങ്ങൾ 1 മണിക്കൂർ നേരത്തേക്ക് ആണെങ്കിലും ശ്രവിക്കുന്നത് എത്ര ചേഞ്ചസ് ആയിരിക്കും നമ്മുടെ ഉള്ളിൽ വരുത്തുന്നുണ്ടാവാന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും അത് എത്ര ഉദാത്തം, എത്ര മഹത്തായിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവണം. അപ്പൊ ഒരു ഹയർ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് താഴത്തെ ടേസ്റ്റ് നമ്മൾ മറക്കും എന്നുള്ളതാണ്. അതായത് മേലത്തെ ഒരു ടേസ്റ്റ് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ അതിന് താഴത്തിലൊന്നും വിലയുണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ഭാഗവതം സേവിച്ച് ഭഗവാനോടുള്ള ഇഷ്ടം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഭൗതിക കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക് താല്പര്യം ഇല്ലാണ്ടാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പകരം ഒരു ചീത്ത വിലപേശലിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അതാണ് പറയുന്നത്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ശാപം കിട്ടിയതിന് അതിനെന്താണ് ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചത് ആരാണ്? പരീക്ഷിത് മഹാരാജാവാണ് അല്ലേ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. 7 ദിവസം തുടർച്ചയായി അദ്ദേഹം ആധികാരികമായ സ്രോതസ്സിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുകയും ആ അവസരം മൂലം അദ്ദേഹത്തിന് ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം ലഭിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിരിക്കുന്നത് നമ്മൾ കുറെ തെറ്റുകൾ ചെയ്തിട്ടാണ്. ഓക്കെ, എന്നാൽ നമ്മൾ നല്ലവരായിരുന്നുവെങ്കിൽ ആത്മീയ ലോകത്ത് ഉണ്ടാവേണ്ടതാണ്. അപ്പോ അതിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല അവസരമാണ് എന്ത്? ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ നമ്മളത് മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനി വീണ്ടും നമ്മൾ അകപ്പതിച്ച് പോയി കഴിഞ്ഞാൽ എന്താണ്ടാവുക? ഏതെങ്കിലും അടുത്ത ജന്മത്തിൽ ഒരു മൃഗങ്ങൾ ആയിട്ട് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? വീണ്ടും അത്രയും ജന്മങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഒരു മനുഷ്യജന്മം നമ്മൾക്ക് കിട്ടണം. അത് എത്ര ജന്മം നമ്മൾ കാത്തിരിക്കണം നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ കിട്ടിയ മനുഷ്യജന്മം എന്തിനു വേണ്ടി ഉപയോഗിക്കുക? മാക്സിമം ഭഗവാന്റെ അടുത്തെത്താനായിട്ട്, ഭാഗവത ശ്രവണത്തിന്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ ജന്മത്തില് നമ്മൾ ചെയ്ത പാപത്തിന് ഭഗവാന്റെ അടുത്തെത്തിയിട്ടില്ലെങ്കിലും അടുത്ത ജന്മം ഒരു ഭക്തനായിട്ട് ജനിക്കാനായിട്ട്, ഒരു ഭക്തന്റെ വീട്ടിൽ ജനിച്ച് ഇതെല്ലാം ഒരു ഭക്തിയുടെ സേവനം കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ചെറുപ്പം മുതൽ കണ്ടിന്യൂ ചെയ്യുന്ന ഇപ്പൊ നമ്മൾ 50 വയസ്സിലോ 60 വയസ്സിലൊക്കെ എത്തിയ ആൾക്കാരാണ് അധികം പേരും അല്ലെ. അതിന് പകരം ജനിക്കുമ്പോൾ തന്നെ ഒരു ഭഗവത് ഭക്തനായി തീരാനുള്ള ഒരു അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മൾ ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്തൊരു ശ്ലോകം എടുക്കാൻ സമയമില്ല നമ്മൾക്ക്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒക്കെ പറയാം. കൃഷ്ണ മാതാജി ഇന്ന് ക്ലാസ് ഇല്ല. മാതാജി ക്ലാസ് ഇല്ല, ലീവാ. അതെയോ? അപ്പൊ നമ്മൾക്ക് കുറച്ചു നേരം ഇതിനോട് കുഴപ്പമില്ല അല്ലെ. അപ്പൊ നമ്മൾക്ക് ആർക്കൊക്കെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി കേൾക്കേണ്ടത്? പറഞ്ഞു നമുക്ക് കുറച്ചു നേരം വേണമെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയാം. കേൾക്കണം.